ഹലോ, വെൽക്കം ബാക്ക് ടു അമ്മൂസ് ബ്ലോഗ്സ്. നമ്മുടെ ആഷിക്കുട്ടി അംഗനവാടി വിട്ട് വരികയാണേ. നല്ല സന്തോഷത്തിലാണ് ആൾ. അപ്പോൾ അവൾക്കൊരു ഗിഫ്റ്റ് നമ്മൾ കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ സന്തോഷത്തിലാണ് ആൾ വരുന്നത്. അതിൻ്റെ ഒരു അൺബോക്സിങ് വീഡിയോ ആണെന്ന് ചെയ്യുന്നത്. ബാഗൊക്കെ താഴെ ഇട്ട് അവൾ ഓടി കയറുകയാണേ. ഗിഫ്റ്റ് ഇഷ്ടമാണ്. എന്നാ കണ്ണടക്കി, കണ്ണടച്ചാലേ തരുള്ളൂ. കണ്ണടച്ചോട്ടാ, കണ്ണ് തുറക്കാൻ പാടില്ല. പക്ഷെ എന്താ ചെയ്യണേ? മുറിക്കാണോ? ആശേ, എന്താവും ഗിഫ്റ്റില്? നോക്ക എന്താണ്? ആശി പറയ എന്താവും? എന്താവും ഗിഫ്റ്റ്? ആശിക്കുട്ടിക്ക് ഭയങ്കര എക്സൈറ്റ്മെന്റ് ആട്ടോ ഗിഫ്റ്റ് പൊട്ടിക്കാന്. അറിയാണ് എന്താ? ആശി പറയ എന്താന്ന്? എന്താണ്? ആശി എടുത്തോ? യെസ്. എന്താണ് ആശി? ഇതെന്താ? ഉടുപ്പൊന്നും അല്ല. തുറന്നു നോക്കിയാ ആശിക്ക് ഗിഫ്റ്റ് കിട്ടിയതാട്ടോ. ഉടുപ്പൊന്നും അല്ല, ഇതൊരു ക്യാപ്പാണ്. ആശിക്ക് ഒരു തൊപ്പിയാട്ടോ ഗിഫ്റ്റ് ആയിട്ട് കിട്ടിയിട്ടുള്ളത്. നല്ല ക്യൂട്ടായിട്ടുള്ള തൊപ്പി, ക്യൂട്ടായിട്ടുള്ള ഒരു കിഡ്സ് ക്യാപ്പ് ആട്ടോ കിട്ടിയിട്ടുള്ളത്. ഇഷ്ടായ ആശി? എന്നോട് ചിരിച്ചോ? നല്ല രസമുണ്ട് അല്ലേ ആശി?